Hi friends, welcome to Pets and Fins. In this video, we will talk about monster fish feeding. We will talk about monster fish feeding. We will talk about fresh shrimp. We will talk about fresh shrimp. പക്ഷേ ഇന്ന് നമ്മുടെ വീഡിയോ ഈ നമ്മുടെ ഫിഷിന് എങ്ങനെയാണ് ഈ ചിക്കൻ ഹാർട്ട് ഫീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ചിക്കൻ ഹാർട്ട് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളും എന്നാൽ കൂടുതലായി കുറേ ഉപദ്രവങ്ങളും ഉണ്ട്. കാരണം അത് ഫിഷിൻ്റെ ഒരു നാച്ചുറൽ ഫുഡല്ല. അത് പിന്നെ വൈൽഡിൽ വൈൽഡിൽ ജീവിക്കുന്ന സമയത്ത് അതിന് ഈ ചിക്കൻ ഹാർട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു ഡൈജസ്റ്റീവ് സ്ട്രോങ് ആയിട്ടുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം ചിലപ്പോൾ അതിന് കാണില്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത്. എന്നാലും മന്ത്ലി വൺസ് ഒക്കെ ഒരു ട്രീറ്റ് എന്നുള്ള നിലയിൽ ചിക്കൻ ഹാർട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിട്ടാണ് എൻ്റെ ഒരു ഓൾമോസ്റ്റ് 20 ഇയേഴ്സ് എക്സ്പീരിയൻസ് എന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളത് പ്രിപ്പയർ ആയിട്ട് കൊടുക്കുന്നത് എന്ന് നമുക്കിത് നോക്കാം. ഹാർട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് ഫ്രോസൺ ഫ്രഷ് ആയിട്ടാണ് വാങ്ങുന്നത്. നമ്മളത് ഫ്രീസറിൽ വെച്ച് ഫ്രോസൺ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ അതാണ് കുറച്ചുകൂടെ ഫിഷിന് സേഫ്റ്റി എന്ന് പറയപ്പെടുന്നു. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇതൊരു ഒരു ഒരു തോവിങ് പ്രോസസ്സ് ചെയ്യണം. അതായത് ഒരു ഡീഫ്രീസ് ചെയ്യണം. അതിനെ നമ്മൾ ഒരു എബൌട്ട് 2 hours വെള്ളത്തിൽ പിന്നെ ഇട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല നോർമൽ ഫ്രഷ് രൂപത്തിലേക്ക് മാറിക്കിട്ടും. ഒരു ഫ്രഷായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ മേലെയുള്ള അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ട് നല്ല വെള്ളത്തിൽ ഒരു എബൌട്ട് 2 hours വെച്ചാൽ മതി. ഒരു 2 hoursന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നല്ല ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഐസൊക്കെ പോയി. ഇപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഇത് മാർക്കറ്റിൽ വരുമ്പോൾ തന്നെ ഇതിനകത്ത് കംപ്ലീറ്റ് ഇതിൻ്റെ ഫാറ്റുണ്ട്. അപ്പോൾ ഫാറ്റ് കണ്ടൻറ്റ് നമ്മൾ ഒരിക്കലും ഫിഷിന് കൊടുക്കരുത്. അത് ഫിഷിന് മോശമാണ്. അപ്പോൾ അതിങ്ങനെ കത്രിക വെച്ച് അല്ലെങ്കിൽ ഒരു കത്തി വെച്ച് നമുക്ക് ആ ഫാറ്റ് കണ്ടൻറ്റ് മാത്രം റിമൂവ് ചെയ്യാം. ഈ ഫാറ്റ് കണ്ടൻറ്റ് റിമൂവ് ചെയ്തില്ലെങ്കിൽ അത് ഫിഷിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. ഒരിക്കലും ഫാറ്റ് നമ്മൾ ഫിഷിന് കൊടുക്കരുത്. കൊടുത്താൽ കഴിക്കും, പക്ഷേ അവർക്കറിയില്ലോ ഇത് ഏതാണ് കഴിക്കേണ്ടത് ഏതാണ് ദോഷമുള്ളതെന്ന്. കാരണം ഈ ഫിഷ് ചിക്കൻ ഹാർട്ട് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഫിഷിന് കൊടുക്കേണ്ട ഒരു സാധനമല്ല എന്നാണ് ഇതിൻ്റെ ക്രിറ്റിക്സ് പറയുന്നത്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞില്ലേ മന്ത്ലി വൺ ടൈം ഒക്കെ ഇത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ മെയിനായിട്ട് ഈ ക്രിറ്റിക്സ് പറയുന്നത് ഇത് ചെറിയ അതായത് ഫിഷിൻ്റെ ബേബീസിന് കൊടുക്കരുതെന്നാണ്. കാരണം അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്നും അത്രയും ഡെവലപ്പായി കാണില്ല. അപ്പോൾ അത് നന്നായിട്ട് ദഹിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നമ്മളിതിപ്പോൾ കൊടുക്കാൻ പോകുന്നതെല്ലാം നമ്മുടെ മോൺസ്റ്റർ ഫിഷസ് എല്ലാം നല്ല സൈസുള്ള എല്ലാം ഓൾമോസ്റ്റ് 1 ഇയർ ഏജ് ഒക്കെ ഉള്ളവരാണ്. ആ 1 ഇയർ മോർ ദാൻ 1 ഇയർ ഏജ് ഉള്ള ഫിഷും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഈ ഫാറ്റ് മാത്രം റിമൂവ് ചെയ്താൽ മതി. ഫാറ്റ് റിമൂവ് ചെയ്തിട്ട് അത് ഡയറക്റ്റായിട്ട് ഫിഷിന് ഫീഡ് ചെയ്യാം. ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ എപ്പോഴും ഞാനിത് മന്ത്ലി 1 time അല്ലെങ്കിൽ മന്ത്ലി സംടൈംസ് ഒക്കെ മന്ത്ലി 2 times ഒക്കെ കൊടുക്കും. ഈ ഫിഷ് കിട്ടാതിരിക്കുന്ന നമ്മളെ ഫ്രഷ് പ്രോൺ ഷ്രിമ്പ് ഉണ്ടല്ലോ, ഷ്രിമ്പ് കിട്ടാതിരിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് അവൈലബിൾ ആയതുകൊണ്ട് ഇത് വാങ്ങി ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. പക്ഷെ എന്നാലും പരമാവധി നമ്മളത് കുറച്ച് കൊടുക്കുന്നതാണ് ബെറ്റർ. കൂടുതൽ കൊടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെപ്പോഴും അതിന് വൈൽഡിലി അവൈലബിൾ ആയിട്ടുള്ള ഫിഷ് തന്നെ ഫുഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ആ ഒരു വകയിലാണ് നമ്മൾ വേറെ സ്മോൾ ഫിഷസൊക്കെ വാങ്ങി കൊടുക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ഈ ചിലരൊക്കെ ഫീഡ് ചെയ്യാറുണ്ട്. ലൈവ് ഫീഡിങ് ഉണ്ട്. നമ്മൾ ഈ മോളി അത് ഗപ്പി അതുപോലുള്ള ഫിഷിനെ കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ അത് ലൈവ് ഫീഡ് കൊടുക്കാറില്ല. അതിൽ നിന്ന് പല രീതിയിലുള്ള പാരസൈറ്റിക് ഡിസീസും എല്ലാം ഫിഷിന് വരും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിലൂടെ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ആ ഒരു പാപം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുള്ള ഒരു ഇതും തന്നെ. കാരണം നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷിനെ വേറൊരു ഫിഷിന് ഫുഡാക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. ഇപ്പോൾ കണ്ടില്ലേ എത്രയും ഫാറ്റാണ് ഇതിൽ നിന്ന് റിമൂവ് ആവുന്നതെന്ന് കണ്ടില്ല. ഒരു 1/2 kg 400 grams ആയിരുന്നു ആ പാക്കറ്റ്. അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 30%ഓളം നമുക്ക് ഇതിൽ നിന്ന് ഫാറ്റ് റിമൂവ് ചെയ്യാനുണ്ട്. ഏകദേശം ഇതെല്ലാം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫീഡിങ് ചെയ്യാം. അതിന് മുമ്പ് ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം ഇതിൽ ബ്ലഡിൻ്റെ ഹാർട്ടാണല്ലോ, അപ്പോൾ ബ്ലഡിൻ്റെ അംശം ധാരാളം കാണും. അത് ഫിഷിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ടാങ്കിലെ വെള്ളം വല്ലാതെ ചീത്തയാവും. ഇപ്പോൾ ഇതേപോലെ തന്നെ കൊണ്ടുപോയി അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നാളെ സമ്പ് ക്ലീൻ ചെയ്യേണ്ടി വരും. ടാങ്കിലെ ഫിൽട്ടറെല്ലാം ഇത് കയറി ഇതിൽ പിടിക്കും. അപ്പോൾ നമ്മുടെ വലിയ ടാങ്കിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഓസ്കാർ ടാങ്കിലാണുള്ളത്. ഇതിനകത്ത് നമുക്ക് സ്നേക്ക് ഹെഡ് ഉണ്ട്. നമുക്ക് എക്സ്ട്രീം എൻഡിൽ കാണാം. ലെഫ്റ്റ് സൈഡിൽ സ്നേക്ക് ഹെഡ്, ഗൗറാമി, ഗാർ, പിന്നെ റോക്കിൻ്റെ ഇടയിൽ നിന്ന് ബ്ലാക്ക് ഗോസ്റ്റ് എത്തി നോക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിഷ് ഫുഡാണ്.
കണ്ടില്ലേ ബ്ലാക്ക് ഗോസ്റ്റ് അതിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരാൻ നോക്കുന്നുണ്ട്. ഓസ്കാറുകൾക്ക് പിന്നെ എന്ത് കൊടുത്താലും തിന്നും, ഇത് കൊടുത്താൽ വളരെ സന്തോഷം. ഫീഡിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോകളുമായി ഇനിയും കാണാനുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.